നോക്കൊക്കെ അപ്പുറത്തെ കടയിലൊക്കെ വിഷു ആയിട്ട് കണിക്കൊന്നയും കാര്യങ്ങളെല്ലാം ഇട്ട് അവർ ആഘോഷം തുടങ്ങി. നമ്മളാണെങ്കിലോ ഒന്നുമില്ല. അവരൊക്കെ അങ്ങനെ ആഘോഷിക്കത്തുള്ളൂ. നമ്മളെന്തെങ്കിലും വില പൊട്ടിച്ച് ആഘോഷിക്കും. iPhone 15 Pro Max 256GB നോ റീപ്ലേസ്മെന്റ് 85 വാറ്റുകൾ എത്ര രൂപയ്ക്ക് കൊടുക്കാം? വെറും 52,999 രൂപയ്ക്ക് 15 Pro Max. ഇതിലും കുറച്ചൊക്കെ പൊട്ടിക്കാൻ പറ്റുന്ന ഒരു പൊട്ടി നമുക്ക് നോക്കാം. അപ്പൊ വില മറക്കണ്ട, 52,990 iPhone 15 Pro Max വേണ്ട ഒരു പെട്ടെന്ന് വിളിച്ചോ, എടുത്തോ. നാളെ വിഷുവായിട്ട് ഓളപ്പം വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നത്. ബൈ.